നമസ്കാരം. കേരള വിഷൻ ബ്രോഡ്ബാൻഡ് കമ്പനി ചെയർമാനായി കെ ഗോവിന്ദനെയും മാനേജിംഗ് ഡയറക്ടറായി പി പി സുരേഷ് കുമാറിനെയും തിരഞ്ഞെടുത്തു. വാളവിഷൻ ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. തലക്കെട്ടുകൾ നോക്കാം. കരുവന്നൂർ സഹകരണ ബാങ്കിന് 150 കോടി രൂപയുടെ സഹായം നൽകണമെന്ന് സർക്കാരിന് ശുപാർശ. വായ്പാ തട്ടിപ്പിൽ സർക്കാർ നിയോഗിച്ച 9 അംഗ സമിതി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. നെല്ലൈ സെന്ററിൽ 2 ഗുണ്ടാ സംഘങ്ങൾ ഏറ്റുമുട്ടി. നിരവധി കേസുകളിലെ പ്രതികളായ പന്തല്ലൂർ മച്ചിങ്ങൽ വീട്ടിൽ ഷൈജു, ആലത്തൂർ അപ്പോഴം വീട്ടിൽ വിഷ്ണുലാൽ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘങ്ങളാണ് ഏറ്റുമുട്ടിയത്. 14 പേർ അറസ്റ്റിൽ. സംസ്ഥാനത്ത് ഇന്ധനവില വീണ്ടും വർദ്ധിച്ചു. പെട്രോളിന് 30 പൈസയും ഡീസലിന് 37 പൈസയുമാണ് വർദ്ധിച്ചത്. ഹെഡ്ലൈൻസ് പ്രസന്റഡ് ബൈ ബിലീവേഴ്സ് ചർച്ച്, വിജയഗിരി പബ്ലിക് സ്കൂൾ. വാർത്തകൾ വിശദമായി. കരുവന്നൂർ സഹകരണ ബാങ്കിന് 150 കോടി രൂപയുടെ സഹായം നൽകണമെന്ന് സർക്കാരിന് ശുപാർശ. വായ്പാ തട്ടിപ്പിൽ സർക്കാർ നിയോഗിച്ച 9 അംഗ സമിതി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. ബാങ്കിന്റെ വിശ്വാസ്യത ഉറപ്പുവരുത്താനും തകർച്ചയിൽ നിന്ന് കരകയറ്റാനുമാണ് ധനസഹായത്തിനുള്ള ശുപാർശ. കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ സാമ്പത്തിക സ്ഥിതിയും തട്ടിപ്പിന്റെ വ്യാപ്തിയും ഭാവി നടത്തിപ്പിന് വേണ്ട കാര്യങ്ങളും ഉൾപ്പെടെ പരിശോധിച്ച് വിശദമായ റിപ്പോർട്ട് നൽകാനാണ് സർക്കാർ 9 അംഗ സമിതിയെ നിയോഗിച്ചത്. 300 കോടി രൂപയുടെ തട്ടിപ്പ് കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്നുവെന്നാണ് കണക്കുകൂട്ടൽ. ബാങ്കിൽ ഗുരുതര ക്രമക്കേട് നടന്നതായി സർക്കാരിന് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. 150 കോടി രൂപയുടെ സാമ്പത്തിക സഹായം കേരള ബാങ്ക് വഴിയോ സർക്കാർ നേരിട്ടോ നൽകണമെന്നാണ് ശുപാർശ. എന്നാൽ ബാങ്കിന്റെ ബാധ്യത ഏറ്റെടുക്കാൻ കേരള ബാങ്ക് ഒരുക്കമല്ല. ജില്ലയിൽ പുത്തൂർ സഹകരണ ബാങ്ക് ഉൾപ്പെടെ നിരവധി ബാങ്കുകൾ വൻ നഷ്ടത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കരുവന്നൂർ ബാങ്കിന് മാത്രം സഹായം നൽകിയാൽ തകർച്ചയിലുള്ള മറ്റ് ബാങ്കുകളും ധനസഹായത്തിനായി സർക്കാരിനെ സമീപിക്കാനുള്ള സാധ്യതയുണ്ട്. അതേസമയം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് CBI അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുള്ള ഹർജി അടുത്ത ദിവസം ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. നിലവിൽ കേസിൽ പ്രതിചേർത്തിട്ടുള്ള ഇപ്പോഴത്തെ ഭരണസമിതി അംഗങ്ങളെ അറസ്റ്റ് ചെയ്യാത്തത് ഒത്തുകളിയുടെ ഭാഗമായാണെന്ന ആരോപണമാണ് BJP ഉയർത്തുന്നത്. ബാങ്കിന്റെ മുൻ ഭരണസമിതി അംഗങ്ങളെ കേസിൽ പ്രതിചേർക്കാത്തതിലും പ്രതിഷേധം കനക്കുകയാണ്. മളാവിഷൻ, ഇരിങ്ങാലക്കുട. ആളൂരിൽ വയോധികനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ 2 പേർ അറസ്റ്റിൽ. 21-കാരനായ ആളൂർ കദളിച്ചിറ ഇല്ലത്തുപറമ്പിൽ മുഹമ്മദ് ജാസിക്, ഊരകം എടപ്പാട്ട് വീട്ടിൽ അഡ്ലിൻ എന്നിവരെയാണ് തൃശൂർ റൂറൽ SP ജി പൂങ്കഴലിയുടെ നേതൃത്വത്തിൽ ഇരിഞ്ഞാലക്കുട DYSP ബാബു കെ തോമസ്, ആളൂർ ഇൻസ്പെക്ടർ AB സിബിൽ എന്നിവർ അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച വൈകിട്ടാണ് ആളൂർ അണ്ടിക്കമ്പനിക്ക് സമീപം ഒറ്റയ്ക്ക് താമസിക്കുന്ന ഐക്യനാടൻ രാമകൃഷ്ണനെ വീടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുഹമ്മദ് ജാസിക്കിനെ വ്യാഴാഴ്ചയും അഡ്ലിനെ വെള്ളിയാഴ്ച ഊരകത്ത് നിന്നുമാണ് പോലീസ് പിടികൂടിയത്. ചൊവ്വാഴ്ച ഇരിങ്ങാലക്കുടയിലെത്തിയ അഡ്ലിനെ ജാസിക് ബൈക്കിൽ കയറ്റി മദ്യം വാങ്ങി ആളൂരിലെ ആളൊഴിഞ്ഞ സ്ഥലത്തിരുന്ന് മദ്യപിച്ചു. പ്രതികൾ തന്റെ വീടിന് മുന്നിൽ വന്ന് നിൽക്കുന്നത് കണ്ട് ചോദ്യം ചെയ്ത രാമകൃഷ്ണനുമായി വാക്കുതർക്കമുണ്ടായി. ഒന്നാം പ്രതി ജാസിക്കാണ് രാമകൃഷ്ണനെ ആദ്യം ആക്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. പ്രാണരക്ഷാർത്ഥം വീടിന് അകത്തേക്കൂടിയ രാമകൃഷ്ണനെ പിറകെയെത്തിയ പ്രതികൾ ചവിട്ടിയും ഇടിച്ചും പരിക്കേൽപ്പിച്ചു. മളവിഷൻ, കൊടകര. നെല്ലൈ സെന്ററിൽ 2 ഗുണ്ടാ സംഘങ്ങൾ ഏറ്റുമുട്ടി. നിരവധി കേസുകളിലെ പ്രതികളായ പന്തല്ലൂർ മച്ചിങ്ങൽ വീട്ടിൽ ഷൈജു, ആലത്തൂർ അപ്പോഴം വീട്ടിൽ വിഷ്ണുലാൽ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘങ്ങളാണ് ഏറ്റുമുട്ടിയത്. 14 പേർ അറസ്റ്റിലായി. സംഘടനത്തിൽ പല്ലൻ ഷാജു, സംഘാംഗങ്ങളായ പന്തല്ലൂർ കൈതാരൻ വീട്ടിൽ ഷെലിൻ, കീഴ്പുള്ളി വീട്ടിൽ അങ്കിത് എന്നിവരാണ് പരിക്കേറ്റത്. പന്തല്ലൂരിൽ വാഹനം വാടകയ്ക്ക് കൊടുത്തതുമായുള്ള തർക്കമാണ് ഇരുവിഭാഗങ്ങളുടെയും സംഘടനത്തിൽ കലാശിച്ചത്. സംഘടനം നടക്കുന്ന വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ കൊടകര പോലീസ് പ്രതികളെ പിടികൂടുകയായിരുന്നു. കോടതി പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. പന്തല്ലൂർ കുന്നുമക്കര വീട്ടിൽ വിഷ്ണു, പന്തല്ലൂർ കിള്ളിക്കുളങ്ങര അക്ഷയ്, പന്തല്ലൂർ കൈതാരൻ വീട്ടിൽ ഷെലിൻ, പന്തല്ലൂർ കാരണത്ത് വീട്ടിൽ രാഹുൽ, പന്തല്ലൂർ മച്ചിങ്ങൽ വീട്ടിൽ ശ്രേയസ്, കാരൂർ നമ്പുക്കുളങ്ങര മനോജ്, ചെമ്പുച്ചിറ ആലത്തൂർ തറയിൽ വീട്ടിൽ അഭിനന്ദ്, ചെമ്പുച്ചിറ കല്ലുംതറ വീട്ടിൽ സുജമോൻ, മൂന്നുമുറി ചുള്ളക്കൽ വീട്ടിൽ അമൽദേവ്, ചെമ്പുച്ചിറ വട്ടകുട്ട വീട്ടിൽ വിഷ്ണു എന്നിവരാണ് അറസ്റ്റിലായ മറ്റ് പ്രതികൾ. സംഭവസ്ഥലത്ത് നിന്ന് വടിവാൾ, കഠാര എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. കൊടകര SIമാരായ ജെയ്സൺ, CK ബാബു, ASI റെജിമോൻ, SCPOമാരായ MS ബൈജു, ആന്റണി കുറ്റിക്കാട് എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. മളാവിഷൻ, കൊടകര.
കേരള വിഷൻ ബ്രോഡ്ബാൻഡ് കമ്പനി ചെയർമാനായി കെ ഗോവിന്ദനെയും മാനേജിംഗ് ഡയറക്ടറായി പി പി സുരേഷ് കുമാറിനെയും തിരഞ്ഞെടുത്തു. ഡിജിറ്റൽ കേബിൾ ടി വി സർവീസ് മേഖലയിൽ 25 ലക്ഷത്തിലധികം വരിക്കാർക്ക് സേവനമെത്തിക്കുന്ന സംസ്ഥാനത്തെ 1-ാമത്തെയും ദേശീയതലത്തിൽ 7-ാം സ്ഥാനവുമുള്ള കമ്പനി കൂടിയാണ് കേരള വിഷൻ. സംസ്ഥാനത്ത് ഗ്രാമീണ മേഖലയിൽ ഉൾപ്പെടെ 5.5 ലക്ഷത്തോളം വീടുകളിൽ ഫൈബർ ടു ഹോം ബ്രോഡ്ബാൻഡ് സേവനം നൽകുന്ന കമ്പനിയാണ് കേരള വിഷൻ ബ്രോഡ്ബാൻഡ്. പ്രാദേശിക ഭരണകൂടങ്ങളുമായി സഹകരിച്ച് മലയോര ആദിവാസി മേഖലകളിൽ ഡിജിറ്റൽ സേവനത്തിന്റെ അപര്യാപ്തത പരിഹരിക്കുന്നതിന് നിർണായകമായ ഇടപെടൽ നടത്തി. ഒപ്പം ഓൺലൈൻ വിദ്യാഭ്യാസത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിന് പ്രത്യേക പാക്കേജും പദ്ധതിയും ഒരുക്കി മാതൃകാപരമായ പ്രവർത്തനമാണ് കേരള വിഷൻ ബ്രോഡ്ബാൻഡ് നടപ്പിലാക്കി വരുന്നതെന്ന് ചെയർമാൻ കെ ഗോവിന്ദൻ വ്യക്തമാക്കി. സംസ്ഥാനത്ത് ഏറ്റവും വലിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് കേരള വിഷൻ. വളരെ വേഗത്തിൽ കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് ചുരുങ്ങിയ നിരക്കിൽ ഇൻ്റർനെറ്റ് ലഭ്യമാക്കുന്നതിൽ കേരള വിഷന് മാതൃകാപരമായി പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ മലയോര പ്രദേശങ്ങളിലും വളരെ കണക്ടിവിറ്റി കുറഞ്ഞ പ്രദേശങ്ങളിലും വരിക്കാർക്ക് കോളനികൾ ആദിവാസി കോളനികളിലും അതുപോലുള്ള പ്രദേശങ്ങളിലും കണക്ടിവിറ്റി ലഭ്യമാക്കുന്നതിലും വളരെ നിർണായകമായ പങ്കുവഹിക്കാൻ കേരള വിഷന് സാധിച്ചിട്ടുണ്ട്. അടുത്തൊരു വർഷത്തിനുള്ളിൽ വലിയ തോതിലുള്ള വളർച്ച കൈവരിക്കാനുള്ള വളരെ വിപുലമായ പദ്ധതികളാണ് ഈ കമ്പനി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഡിജിറ്റൽ കേബിൾ ടി വി സർവീസ് മേഖലയിൽ 25 ലക്ഷത്തിലധികം വരിക്കാർക്ക് സേവനമെത്തിക്കുന്ന സംസ്ഥാനത്തെ 1-ാമത്തെയും ദേശീയതലത്തിൽ 7-ാം സ്ഥാനവുമുള്ള കമ്പനി കൂടിയാണ് കെ സി സി എൽ. അതിന്റെ ബ്രോഡ്ബാൻഡ് സേവനം കുറ്റമറ്റ രീതിയിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കാനുള്ള പരിശ്രമമാണ് കേരള വിഷൻ ബ്രോഡ്ബാൻഡ് നടത്തിവരുന്നത്. സർക്കാർ നടപ്പാക്കുന്ന പല പദ്ധതികളുടെയും നിർവഹണ ഏജൻസിയായും ഫ്രാഞ്ചൈസിയുമായും പ്രവർത്തിക്കാനുള്ള കെൽപ്പ് കമ്പനിക്കുണ്ടെന്ന് മാനേജിംഗ് ഡയറക്ടർ പി പി സുരേഷ് കുമാർ വ്യക്തമാക്കി. ബ്രോഡ്ബാൻഡ് അധിഷ്ഠിത സേവനമായതുകൊണ്ട് തന്നെ വലിയൊരു ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് ഒരുക്കേണ്ടതുണ്ട്. വലിയ രീതിയിലുള്ള ബാൻഡ്വിഡ്ത്ത് ഉപഭോഗം കൂടി അതിനനുസരിച്ചുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കുന്നതിനുള്ള ഒരു വലിയ പ്രക്രിയയാണ് അടുത്ത ഒരു വർഷം കേരള വിഷൻ ഏറ്റെടുക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയ നിരക്കിൽ ഇന്റർനെറ്റും കേബിൾ ടി വിയും വോയിസും ഉൾപ്പെടെയുള്ള വാല്യൂ ആഡഡ് സർവീസുകൾ എത്തിച്ചുകൊണ്ടുള്ള ബൃഹത്തായ പദ്ധതിയാണ്. നമുക്കറിയാം കെഫോൺ എന്ന് പറയുന്ന കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്കിൻ്റെ ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു ആശയത്തിൽ ഏറ്റവും വലിയ ഒരു നെടുന്തൂണാവാൻ പോകുന്നത് കേരളത്തിലെ പ്രാദേശിക കേബിൾ ടി വി ഓപ്പറേറ്റർമാരാണ്. കൊച്ചിയിൽ ചേർന്ന യോഗത്തിൽ ഡയറക്ടർമാരായി അബൂബക്കർ സിദ്ദിഖ്, വിജയകൃഷ്ണൻ കെ, സുരേഷ് കുമാർ സി, അനിൽ മംഗലത്ത്, സി ബി പി എസ്, നിസാർ കോയപ്പറമ്പിൽ, ജ്യോതികുമാർ വി എസ്, ബിജു വി പി, ലോഹിതാക്ഷൻ, അനിൽകുമാർ മണിമന്ദിരം, തോമസ് പി ചാക്കോ എന്നിവരെയും തെരഞ്ഞെടുത്തതായി സി ഒ എ ജനറൽ സെക്രട്ടറി കെ വി രാജൻ അറിയിച്ചു. കേരള വിഷൻ, കൊച്ചി. ഇടവേള.